Hello guys, welcome back Sound of Chisels. അപ്പോൾ നമ്മളിന്ന് വർക്കിനെടുത്ത് വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് പണികളുണ്ട്. മാക്സിമം നമ്മൾ വർക്ക് സ്പീഡാക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീഡിയോ ഇതിൻ്റെ പൂർണ്ണഭാഗം കാണിക്കാൻ പറ്റില്ല. കുറച്ച് ഇടയ്ക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വർക്ക് ഇന്നലെ നിർത്തിയത് ഏത് ഭാഗം വരെയാണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് പറ്റുന്ന നമ്മളെ ഹെഡിൻ്റെ ഭാഗമൊക്കെ ഏകദേശം വെക്കാനുള്ള പരിപാടി നോക്കണം. പിന്നെ അതുപോലെ തന്നെ കാലിൻ്റെ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ മറ്റേ ഫിഗറിനകത്ത് നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ അത്രയും അതിൻ്റെ മാസം മുകളിലൊക്കെ വൃത്തിയാക്കാനുള്ള ഒരു പരിപാടി ഇന്ന് ചെയ്യണം. നല്ല വർക്കുണ്ട്. എന്തായാലും നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ആദ്യം തന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഫിഗറിൽ കുറച്ച് മാസ് കയറ്റാണ് ചെയ്തത്. അപ്പം അതിനുവേണ്ടി നമ്മൾ അതിൻ്റെ ഇരിക്കുന്ന ഭാഗത്ത് കുറച്ച് സിമെൻറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അവിടെ നല്ല കനം കയറി വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചായിട്ടാണ് സിമെൻറ്റ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിലെ മെയിൻ ഫിഗറിൻ്റെ അകത്ത് നമ്മൾ ക്ലോത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഫോം മാത്രമാണ് ഇപ്പം വയ്ക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വയ്ക്കുന്നില്ല, ജസ്റ്റ് ഒരു ഫോം, ക്ലോത്തിൻ്റെ ഒരു ഫോം മാത്രമാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലോത്ത് റെഡിയാക്കുമ്പോൾ നമ്മൾ അതിന് മടക്കുകളും കാര്യങ്ങളൊക്കെ അതേപോലെ വെക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം തന്നെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ കുറച്ചധികം സിമെൻറ്റ് വെച്ചിട്ട് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ മുകളിൽ ചുളുക്കും മടക്കുകളൊക്കെയാണ് വെക്കുന്നത്. രണ്ട് കാലിനിടയിലുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ ക്ലോത്ത് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് നല്ല ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ കുറച്ച് രണ്ട് സൈഡിലും സിമെൻറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം അത് രണ്ടും ജോയിൻ്റായി വരുന്ന സമയത്ത് അതിനെ ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി രണ്ട് സൈഡിലും കുറച്ചായിട്ട് സിമെൻറ്റ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ വലത്തെ കാലിൻ്റെ ഭാഗങ്ങളാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് മാസ് കയറാനുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിൻ്റെ താഴെ ഭാഗത്തു നിന്നാണ് നമ്മളത് ക്ലിയർ ചെയ്ത് പോകുന്നത് മുകളിലോട്ട്.
ചെറിയ ചെറിയ ഡീറ്റെയിലുകളൊക്കെ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് പാലറ്റ് നൈഫാണ്. അപ്പം വലിയ കറണ്ടിയേക്കാളും കുറച്ച് നമുക്ക് രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് പാലറ്റ് നൈഫ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. കാഫിൻ്റെ മസിലിൻ്റെ ആ പോർഷനാണ് നമ്മളിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കനം കാരണം അവിടെ ആ ഒരു ഭാഗം നന്നായിട്ട് നമ്മളെ കാലുകളിൽ പൊങ്ങി നിൽക്കും. അവിടെ നല്ലൊരു മസിലായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗമാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലിൻ്റെ പാദത്തിൻ്റെ ആ ഒരു ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വിരലിന് കുറച്ച് അതിൻ്റെ ഒരു ഫോം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കൂടുതൽ ഡീറ്റെയിലോട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു ഫോമാണ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് നൈസ് മണലാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ മണലിൽ നമ്മൾ ചെയ്യുമ്പോൾ ഈ നൈഫ് ഓടിക്കുന്ന ഭാഗത്ത് എല്ലാം നമുക്കിതിങ്ങനെ ഇളകി വരും ഡീറ്റെയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും നൈസായിട്ടുള്ള മണൽ ഉപയോഗിച്ചാണ് ഈ ഡീറ്റെയിൽ വർക്ക് ചെയ്യുന്നത്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ രാവിലെ പറഞ്ഞ പോലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതെന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഈ ഇതിനകത്ത് ചെറിയ ക്ലോത്തിൻ്റെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ജസ്റ്റ് മാത്രം വെച്ചുള്ളൂ, ഡീറ്റെയിലോട്ട് പോയിട്ടില്ല. പിന്നെ അതുപോലെ താഴോട്ടുള്ള ക്ലോത്തും, പിന്നെ ഈ കാലിൻ്റെ ഭാഗം ജസ്റ്റ് ഫോം വെച്ചു. അതുപോലെ തന്നെ ഈ ഫിഗറിനകത്ത് കുറച്ച് മാസ് കയറ്റി അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് മാസ് കയറ്റിയിട്ടുണ്ട്. അത്ര തന്നെ നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഫിഗറിൻ്റെ പുറത്തെല്ലാം നമ്മളിപ്പം മാസ് കയറ്റിയിട്ടുള്ളതാണ്. കാണാൻ പറ്റുമോയെന്നറിയില്ല. ഇത് ക്ലോത്തിൻ്റെ സ്വഭാവം കൊണ്ടുവരാൻ അതിന് കുറച്ച് ജസ്റ്റ് ഫോം മാത്രമേ ചെയ്തുള്ളൂ. ഡീറ്റെയിലോട്ട് ഇനി പോകാനുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ടുള്ള ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വർക്ക് നടന്നിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് വർക്കിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് കാണാം. ഓക്കെ, ബൈ.